Sir, Yani budget in a Purnamai Pindonakia Keralam Neriduna Ella Velubiligalay Adijivikan Keralam Uri Navagarala Ketipadakanula Etu Mahatai Lechim Mundurti Kundula Etu Migacha Budgetana Sagavu Ken Balagoval Evade Avadripicha Budget Eniki Mumbai Prasangicha Sri N. Nelikun, Ivada Kasar Gotari in the Tetijedu and the Rishodin Church. Adeniana, Enikin Jodikan, Namade Kamuruddin, Mun MLA, I to Bandapata Vishangalake, Aria. Aligal and Jodikun, the Kasar Gotari in the Tetijedu and Nan. I League Marbadi Varel. E budget is into Protega and the Ornal Charitratil Samara the Galilata, two Malia, Pradisandigaluda, number Katanu Poya Kalakataman. Not the road and GST Valare Ashastriya Mai Nadapila Kiedum Okim, Nipayim, Rendu Pralangal, Modeke, Adivich, Namal Muno to Bogumberana, Covid Mahamari, Valia Protestant the Village, at the Varumanatil, Valia Ridirula, Tadasangal Sritichu, Engelum, Albudamana, Kerala Tile, Adabacha Sarkar, Sritichirikinadu, Matunula, Varumanam, Valare Koranja Sametum. This Sarkar Narati Karudel Samu had shame of pension kitata, Ralavolum, Kerala, Tirundaila, and the Albudan the Nea Amukariam, Korsakala Mumba, Samu had shame of pension kitata, Alagalundairu, E. Pradisa Digalundum, Illa the Rikimbu Chigil Sagita, Marana Paduna, Alagal, or Ralavolum, E. Covid Galat, Kerala Tirundaila, and the Abimana Garamaya, Netaman Patrini Maranangalo, Oxygen Kitar, the Yula Maranangalo, E. LDF Sarkar Barikin, the Kerala Tilundaila, and the Etu Migacha, Sambatigamai, Kaigar and Jay in the E Sarkar Vijaychu, and the Dinde, Etu Malia, Telivan Namuka Kitta and GST, Vihidam Korakayan, Adoda Pandane, Nashtabarihara, Inimudal Taradirikan Bogayan, Kendra Sarkar, Adoda Pandane, Kerala Tin and Natangal, A Natangal Kanakil to Gunda, Kerala Tin Kittenda. Tuga, Tadanya Kanulas Ramon, Kantra Sarkar and the Bathunda Viana. Pandalan, the Nagari Commission, the Shecha, Vihidam, Rende Point Anjay Ruingil. Padinanjan, the Nagari Commission, One Point, Onbade Randai, Adi Vetti Kurachirikiam. E. Kerala Tile, UDFM, LDFM, BJPM, Vatyasamilla, the Elavre in Badikina, Yetum Prathana Pata Vishayaman. UDF in the Padinat MP Marum, Kerail Kerala Tin Venda in the Varayan, Poyapol. Kerala Tin Vetikuracha Vihidam, Adu Tirichan Alganamanum, Kerala Tin Avishamaya, Tuga, Anubadi Kanamanum Parayan, Avis Puila and the Rastrium, General Kanagayan. Sir Kendra Sarkar and the budget to my Bandapata Karing of Namukariam, our Sigarichan Nayam, Nerate Congress Sigarichirunade Nayaman, Elam Vitidulakuga. Adi Pavasanam, Palangalam, Roadgalam, Railway Station of Madakam, Vitu Dulakan Vendi, Tayara Imuno to Verimarana, Kerala Madriai, Pudumegala Sabangal, Sundar Chikanula, Padadigal Avishkirich, and Natapilakanada. E. Kadata Pradisandil Namal Karagirunu and other Valia, Ashwasamula Gariamana, E. Karina Masangali, Padinale Point and Shadamanam, GST Verimanam, Uyarti, E. Covid Mahamari Garinu, Tirichu Revinda Padilana. Kerala mana tu valia, sendosa mana, valia naetang goida, nama kita government nirwadi ayatulah megalil covid, adu covid pradiroh thinta kairi thilana gilu, nidi ayoginde, ayogya suji gilu, sustainable development goals thinta kairi thile, adu balatne etto migaccha, bayaran nurwahanam naratunna, samstana mandala nalekoke, nirwadi ayatulah naetangal koidu, nama kita rajyam, patnikar erayulla, rajyam ay India rajyam marumborum, Kerala. Abhimana Garamaitula Chala, Pravartanangalude, Adidari Drem, Illa de Akanula, Pravartanagalamai, Munotabugian. Our Lechati, Nalpati Vairti, Anbati, Randuvera Kandati, Avaka Prategamaya, Padadi Avishkirichunda, Natapilakian. Bishop in a Etum Gudal Periganichunda, Bishop Puregida Keralam, E. Kalagatata, Natapilaki Kunda, Munotabugian. Vilakaita the Pidichinurthan, Dandairam Kodi, Anivadichunda, E. Natila Satharana Jangale. അവരുടെ ജീവിതം ദുസ്സഹമാകുന്ന തടയാനുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കാലവർഷം ഏറ്റവും കൂടുതൽ അധികമായി കിട്ടുകയും അത് പലപ്പോഴും കൃഷിയെ ബാധിക്കുകയും ചെയ്തിട്ട് പോലും കാർഷിക മേഖലയിലും വലിയ മാറ്റം
ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കണക്കുകളിലേക്ക് വിശദമായി കടക്കുകയല്ല. കാർഷിക മേഖല പുതിയൊരു രീതിയിലേക്ക് പോവുകയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളടക്കം ഉണ്ടാക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. നെല്ലിൻ്റെ താങ്ങുവില സാധാരണക്കാരായ പാലക്കാട് ജില്ലയിലൊക്കെയുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 28.20 രൂപയായി ഉയർത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അഗ്രിടെക് ഫെസിലിറ്റി കേന്ദ്രങ്ങൾ വഴി 175 കോടി അനുവദിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഫുഡ് പ്രോസസ്സിംഗ് പാർക്കുകൾ 10 മിനി ഫുഡ് പാർക്കുകൾ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ആരംഭിക്കുകയാണ്. 100 കോടിയാണ് അതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. സിയാൽ മോഡൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അങ്ങനെ കാർഷിക മേഖലയിൽ സാധാരണക്കാരനെ ബാധിക്കുന്ന കാർഷിക മേഖലയിൽ വലിയ മാറ്റമുണ്ടാകുമ്പോൾ തന്നെ വ്യവസായ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. ഒരുപാട് മികച്ച തീരുമാനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം പ്രോജക്റ്റ് മോഡിൽ ഷോർട്ട് ടേം കോഴ്സുകളും PG കോഴ്സുകളും ആരംഭിച്ച് വരുമാനമുണ്ടാക്കാനും അതോടൊപ്പം തന്നെ ഒരു തൊഴിൽ ലഭ്യമാകുന്ന രീതിയിലേക്കും അതുപോലെ തന്നെ സംരംഭകരായി നമ്മുടെ യുവാക്കളെ വളർത്തിക്കൊണ്ടുവരാനും പറ്റുന്ന മികച്ച പദ്ധതികൾ 5 വർഷത്തേക്ക് ലക്ഷ്യമിട്ട് ഓരോ യൂണിവേഴ്സിറ്റിക്കും 3 പ്രോജക്റ്റുകൾ വീതം 20 കോടി അതിനുവേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ക്യാമ്പസുകളിൽ നിരവധിയായിട്ടുള്ള അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് മാത്രമല്ല ട്രാൻസ്ലേഷണൽ ലാബുകൾ അതുപോലെ ഇൻക്യുബേഷൻ സെൻ്ററുകൾ സ്റ്റാർട്ടപ്പുകളും അതോടൊപ്പം തന്നെ അക്കാദമികമായിട്ടുള്ള റിസർച്ചുകൾ ഗവേഷണങ്ങൾ അതെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും മികച്ച പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഏറെ പ്രയോജനം കിട്ടുന്ന 1500 പുതിയ ഹോസ്റ്റൽ മുറികൾ 250 ഇൻ്റർനാഷണൽ ഹോസ്റ്റൽ മുറികൾ അടക്കമുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ. ഇതോടൊപ്പം വിനോദസഞ്ചാര മേഖല നമുക്കറിയാം 2019 45,000 കോടി വരുമാനം നേടിയ മേഖല കോവിഡ് പശ്ചാത്തലത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. നിരവധിയായിട്ടുള്ള മെഷേഴ്സിലൂടെ അത് തിരിച്ചുവരവിലേക്കാണ്. വാക്സിനേറ്റഡ് ടൂറിസവും അതുപോലെ തന്നെ റിവോൾവിംഗ് ഫണ്ടും കാരവാൻ ടൂറിസവും അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള പദ്ധതികളിലൂടെ ടൂറിസം മേഖല കേരളത്തിലെ ടൂറിസം ഹബ്ബുകൾക്ക് തുടക്കമിട്ടുകൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓരോന്നിലേക്കും കടക്കുന്നില്ല. ഇവിടെ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ചർച്ചയിൽ വന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ടെക്നോളജിക്കൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിക്കേഷന് ഇപ്പോൾ നമ്മളറിയാം മൊബൈൽ അത് തന്നെ ഏറ്റവും ആധുനികമായിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ അതിൻ്റെ ടെക്നോളജികൾ മാറുന്നു. അതുപോലെ നമ്മൾ പേ ചെയ്യുന്ന ബില്ല് പേ ചെയ്യുന്നത് ട്രാൻസ്ഫർ ചെയ്യുന്ന മണി അങ്ങനെ നമ്മൾ ടി വി വാച്ച് ചെയ്യുന്നത് ഇതിലെല്ലാം മാറ്റം വന്ന് പുതിയ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ വരുന്നു. അതോടൊപ്പം വോയിസസ് അസിസ്റ്റൻ്റ് സംവിധാനങ്ങളിലൂടെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലാകെ ടെക്നോളജി മാറുമ്പോഴും ഈ കമ്മ്യൂട്ട് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോഴും ഇല്ല. സിൽവർ ലൈൻ എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അതില്ലെങ്കിൽ വരും തലമുറ വലിയ ചോദ്യങ്ങളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ഈ സിൽവർ ലൈൻ അടക്കമുള്ള പദ്ധതികളെ എതിർക്കുന്നത് കോൺഗ്രസിന് UDFന് നടപ്പിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. എനിക്ക് എൻ്റെ ലീഗിൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആത്മാവ് നഷ്ടപ്പെട്ട ശരീരമായി അല്ലെങ്കിൽ രക്തം വാർന്നൊലിച്ച് ശരീരമായി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയം നഷ്ടപ്പെടാനുള്ള കാരണം ഈ രാജ്യത്ത് BJP അധികാരത്തിൽ വരുന്നത് കമ്മ്യൂണൽ പോളറൈസേഷനോടുകൂടിയാണ്. ഇവിടെ വർഗീയമായി ധ്രുവീകരിച്ചുകൊണ്ടാണ്. രാമക്ഷേത്രം പണിയുന്ന കാര്യത്തിൽ അതിനെ സ്വാഗതം ചെയ്തവരാണ് കോൺഗ്രസ്സുകാർ. അതോടൊപ്പം തന്നെ രാമക്ഷേത്രമാക്കാൻ ബാബറി മസ്ജിദിന്റെ വാതിലുകൾ ആദ്യമായി രാജീവ് ഗാന്ധി തുറന്നു കൊടുക്കുന്നു. അതിനുശേഷം നരസിംഹറാവുവിന്റെ കാലത്ത് അത് പൊളിക്കുന്നു. ഇങ്ങനെ ബാബറി മസ്ജിദ് കൗവിന്റെ രാഷ്ട്രീയം, അതായത് പശുവിനെ വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം, ഇതും അത് സ്വാഗതം. കുറച്ചു കാലമാണ് കമൽനാഥ് അധികാരത്തിൽ വന്നത്, അപ്പോഴാണ് നാഷണൽ സെക്യൂരിറ്റി ആക്ട് വെച്ചുകൊണ്ട് പശുവിനെ കൊന്നു എന്ന് ആളുകൾ ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോയത് BJP പഠിക്കുന്ന BT വർഗീയത മാറിയിരിക്കുകയാണ്. ഇനിയും മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാര്യം പറയാം, നമ്മളെ ബഷീർക്ക് അടക്കമുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നു മുനീർക്ക് അടക്കം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, പ്രിയങ്കാ ഗാന്ധിയുടെ കൂടെ ലാസ്റ്റ് ബസ് പിടിക്കാൻ വേണ്ടി ഓപ്പൺ വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്തിരുന്നു. അങ്ങനെ കേരളത്തിൽ ആ ഓപ്പൺ വണ്ടിയിലൊക്കെ യാത്ര ചെയ്ത് രാഹുൽ ഗാന്ധി MP മാറി. എന്നാൽ അവിടെ നിന്ന് രാഹുൽ ഗാന്ധിയുടെ തട്ടകത്തിൽ തോറ്റു. ആ UPയിലേക്ക് ലീഗുകാർ പോയപ്പോൾ ആ വണ്ടിയുടെ ഡിക്കിയിൽ പോലും ഇടാൻ ലീഗുകാരെ സമ്മതിച്ചില്ല എന്ന രാഷ്ട്രീയം നിങ്ങൾ തിരിച്ചറിയണം.
അവിടെ ഒ വൈ സിയുടെ കൂടെ കൂടിക്കൊണ്ട് മതനിരപേക്ഷ വോട്ടുകളിൽ ഏതാണ്ട് 60 സീറ്റുകളോളം നഷ്ടപ്പെടുത്തി ബി ജെ പിയെ സഹായിക്കുന്ന നിലയിലേക്ക് മുസ്ലിം ലീഗും അധപ്പതിച്ചു. അങ്ങനെ ഇന്ത്യയിൽ രാഷ്ട്രീയമില്ലാത്തപ്പോൾ കോൺഗ്രസ് നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പലരും പറയുന്നുണ്ട്. കോൺഗ്രസിനെ നഷ്ടപ്പെടുത്തിയത് കോൺഗ്രസ് തന്നെയാണ്. ഇന്ത്യയിൽ ഏതാണ്ട് 6 സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വന്ന വലിയ കക്ഷികളായിട്ട് പോലും അവിടെ ഗവൺമെന്റ് ഫോം ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് കോൺഗ്രസ് അധപ്പതിച്ചു. ഏതാണ്ട് 222 സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിൻ്റെതായി മത്സരിച്ചവർ ബി ജെ പിയിലേക്ക് പോയത്. ഏതാണ്ട് 177 എം പിമാരും എം എൽ എമാരുമാണ് ബി ജെ പിയിലേക്ക് മാറിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർത്തുകൊണ്ട് ഇന്ത്യയിലെ വർഗീയ ഫാസിസത്തിന് അവസരമൊരുക്കിയത്. രാഷ്ട്രീയം നഷ്ടപ്പെട്ട ആത്മാവ് നഷ്ടപ്പെട്ടവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അഭിനവ ബ്രൂട്ടസ്മാരാണ്, ചതിയാണ് ഏറ്റവും വലുത്. വിശ്വാസവഞ്ചന, അത് മറ്റുള്ളവരോട് മാത്രമല്ല, സ്വയം വിശ്വാസവഞ്ചന ഏറ്റവും വലുതാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ പോലും ഈ കെ പി സി സി പ്രസിഡന്റ് ചാരന്മാരായിരിക്കുന്നു, റെയ്ഡ് നടത്തുകയാണ്. ഈ രീതിയിലേക്ക് സ്വന്തം പ്രവർത്തകരെ പോലും വിശ്വസിക്കാത്ത അവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മടക്കം മാറുമ്പോൾ ഇവിടെ മാതൃകയായിട്ടുള്ള വികസന കാഴ്ചപ്പാടുമായി ജനങ്ങൾക്ക് ഇച്ഛാശക്തിയോടെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ജനങ്ങളുടെ വികസന കാഴ്ചപ്പാടുകളും അവരുടെ ആവശ്യങ്ങളും നിറപ്പേറ്റിക്കൊണ്ട് ഇന്ത്യയിൽ മാതൃകയായിക്കൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഈ ഗവൺമെന്റ് മാതൃകയാണ്, ഇത് രാജ്യത്തിന് മാതൃകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റിനെ പിന്തുടരുകയാണ്.